ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ബിന്ദു, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്ന് നമ്മൾ അതിപ്രധാനമായ ഒരു ഇൻഫർമേഷൻ ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ കുഞ്ഞുമക്കൾ ഉണ്ടാവില്ലേ, ജനിച്ചുടനെയോ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ആ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കാണാം, ഫുൾ ഗ്യാസ് ഒക്കെ നിറയുമ്പോൾ വയറൊക്കെ വീർത്തിരിക്കും, അവർ കരയും, ചിലപ്പോൾ അവരതെല്ലാം കൂടിയും ഛർദ്ദിക്കും, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ ഗ്യാസ് കളയേണ്ടത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതാണ് നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട്. സെക്കൻഡ് പാർട്ട് ഓഫ് ദി വീഡിയോ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാവും, ഒരു 1-2 മാസം മുന്നേ ഒരു പ്രായമായ അമ്മയും, അതായത് ഏകദേശം 60-65 വയസ്സായ ഒരു ടീച്ചർ പിന്നെ കൃത്രിമ ഗർഭധാരണത്തിലൂടെ കുഞ്ഞുണ്ടായി. ആ കുഞ്ഞ് പ്രിമച്ചുർ ആയിരുന്നു. എന്നിട്ട് ഡിസ്ചാർജ് ആയി വീട്ടിൽ പോയി. വീട്ടിലെത്തിയ ശേഷം പാല് തൊണ്ടയിൽ കുടുങ്ങി ആ കുഞ്ഞ് മരിച്ചു എന്നുള്ള ഒരു വാർത്തയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ അമ്മയ്ക്ക് ആദ്യം ഒരു മോൻ ഉണ്ടായിരുന്നു. ആ മോൻ മരിച്ച ശേഷമാണ് അവരിങ്ങനെ ഒരു കൃത്രിമ ഗർഭധാരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതും അങ്ങനെ ചെയ്യുന്നതും ഒക്കെ അതിന്റെ പാർട്ടായിട്ടായിരുന്നു. വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞിന് പാല് തൊണ്ടയിൽ കുടുങ്ങിയാൽ എന്ത് ചെയ്യണം എന്നും ഈ 2 കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ കാണുന്നതിൽ ആരെങ്കിലും പ്രഗ്നന്റ് ആയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിവരങ്ങൾ അറിഞ്ഞിരിക്കും, നല്ലതായിരിക്കും. കുഞ്ഞു മക്കളുള്ളവർക്കും ഉപകാരമായിരിക്കും. നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഒക്കെ ഇങ്ങനത്തെ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം, സേവ് ചെയ്ത് വെച്ചാൽ ഉപകാരപ്പെടും. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയിന്റിലേക്ക് പോവാം. എന്തുകൊണ്ടാണ് കുഞ്ഞിന് ഗ്യാസ് വരുന്നത്? നമുക്കറിയാം, കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോഴൊക്കെ കുറെ കുടിക്കും, കുറച്ചു നേരം നിർത്തും. അങ്ങനെയാണ്. അങ്ങനെ കുടിക്കുമ്പോൾ അവർക്ക് വായയിലൂടെ എയർ എത്തും. എയറോഫേജിയ എന്നാണ് നമ്മൾ പറയാം. എത്തും. പിന്നെ ഇവർ കരയുമ്പോഴും ഇവർ ഒത്തിരി ഗ്യാസ് ഉള്ളിലേക്ക് എത്തും. മാത്രമല്ല, കുഞ്ഞുങ്ങൾ കുടിക്കുന്ന മുലപ്പാലായാലും പിന്നെ അല്ലാതെ രീതിയിലുള്ള പാലിന്റെ അംശം, ലാക്ടോസ് അടങ്ങിയ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ വയറിനുള്ളിൽ പോയിട്ട് അതും ഗ്യാസ് ഉണ്ടാക്കും. അപ്പൊ കുഞ്ഞുങ്ങൾ പിന്നെ കൂടുതൽ സമയം ഇങ്ങനെ മലന്ന് കിടക്കുന്ന ഒരു പൊസിഷനിലല്ലേ, അപ്പൊ അവർക്ക് ഗ്യാസ് അധികം പോവാനുള്ള ഒരു വഴിയില്ല. ഒന്നുകിൽ മുകളിലൂടെ അല്ലെങ്കിൽ താഴെ കൂടെ പോകണം. അപ്പൊ ഇവർ മലന്ന് കിടക്കുമ്പോൾ നമുക്ക് ഗ്യാസ് അവർ വയറിൽ കിടന്നിട്ട് കുറച്ച് അസ്വസ്ഥത ഉണ്ടാക്കും, ഒത്തിരി കരച്ചിലുണ്ടാവും, കുഞ്ഞുങ്ങളെല്ലാം കൂടിയും ഛർദ്ദിച്ചതൊക്കെ കൂടി മൂക്കിലൂടെ വരുമ്പോൾ നമുക്ക് ടെൻഷൻ ആവും, ചിലപ്പോൾ അത് ശ്വാസകോശത്തിലേക്ക് പോകും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇവരെ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് കളയേണ്ടത്? എല്ലാ പ്രാവശ്യവും നമ്മൾ പറഞ്ഞു കൊടുക്കുക, ഒരു സൈഡിലുള്ള ബ്രസ്റ്റ് മുഴുവനും കൊടുത്തു കഴിഞ്ഞ ശേഷം മാത്രം വേണം മറ്റേ സൈഡിലുള്ള ബ്രസ്റ്റ് കൊടുക്കാൻ. ഒരു സൈഡിലെ ബ്രസ്റ്റ് മുഴുവനും കൊടുത്തു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് തട്ടി കൊടുക്കാം. അത് കുറച്ചുകൂടി ഛർദി ഉണ്ടാവുന്നത് കുറയ്ക്കും. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 സൈഡിലെ ബ്രസ്റ്റും കൊടുത്തു കഴിഞ്ഞ ശേഷം വേണമെങ്കിലും തട്ടി കൊടുക്കാം. അതിന് നമ്മൾ പറയുന്ന വേർഡാണ് ബേർപ്പിംഗ് എന്ന് പറയും. അപ്പൊ ബേർപ്പിംഗ് എങ്ങനെയാ കറക്റ്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. 3 ടെക്നിക്കാണ്. ഫസ്റ്റ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കുഞ്ഞ്. അപ്പൊ നമ്മുടെ കുഞ്ഞിന് നമ്മൾ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് പതുക്കെ നമുക്ക് തോളത്തിടാം. തോളത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കുഞ്ഞിന്റെ മുഖവും മൂക്കും ഒരു സൈഡിലേക്ക് ഇങ്ങനെ കുറച്ചൊന്ന് മാറിയിരിക്കണം എപ്പോഴും, കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ ഇവിടെ വെക്കാം. നമ്മുടെ വലത് കൈ എങ്ങനെയായിരിക്കണം? കപ്ഡ് ഹാൻഡ്സ് എന്ന് പറയാം. അതായത് ഈ പരന്നല്ല ഇരിക്കേണ്ടത്, ജസ്റ്റ് കൈ ഇങ്ങനെ കുഴിഞ്ഞിട്ടായിരിക്കും ഇരിക്കണം. കാരണം പിന്നെ അതും നമ്മൾ വെക്കേണ്ട പൊസിഷൻ ഏതാണെന്നറിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുഞ്ഞിന്റെ നെഞ്ച് ഇതാണ്, കുഞ്ഞിന്റെ വയർ ഇവിടെയായിട്ടാണ്. അപ്പൊ ഈ വയറിന്റെ നേരെ ഏകദേശം ഓപ്പോസിറ്റുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ തട്ടിക്കൊടുക്കേണ്ടത് കുഞ്ഞിനെ, കേട്ടോ. അപ്പൊ ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ തട്ടരുത് കേട്ടോ, സ്പീഡിലോ അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി. ജെന്റിൽ ടാപ്പിംഗ് മതി. അതും ഒരു 5 മിനിറ്റ് ഒക്കെ തട്ടിക്കൊടുക്കുകയാണെങ്കിൽ പതുക്കെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെ വെക്കാം. നമ്മളിവിടെ വെക്കുന്നു. കുഞ്ഞിന് പതുക്കെ ജെന്റിലായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് പാട്ട് പാടാം, കുഞ്ഞിനോട് സംസാരിക്കാം, നല്ല കാര്യങ്ങളൊക്കെ പറയാം. അതും കുഞ്ഞു പതുക്കെ ആ രീതിയിൽ നിന്നോളും. അപ്പൊ ചില കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഗ്യാസ് പുറത്തേക്ക് പോകുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും, ഏമ്പക്കം വരുന്നത് കേൾക്കാൻ പറ്റും. ചില കുഞ്ഞുങ്ങൾക്ക് അത് കേട്ടാളണമെന്നില്ല. പ്രത്യേകിച്ചും വെയിറ്റ് ഒക്കെ കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് അത് കേട്ടാളണമെന്നില്ല. അത് കേട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട. ഒരു 5 മിനിറ്റ്സോളം ഇങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കുഞ്ഞിനെ കിടത്താവുന്നതേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇനി എന്താണ് അടുത്തത്? സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ICUലൊക്കെ എങ്ങനെയാണ് ഗ്യാസ് കളയാൻ വേണ്ടി ചെയ്യുന്നത്? ഒന്നിൽ കുട്ടി ബെഡിലായിരിക്കും കിടത്തുക, അല്ലെങ്കിൽ താഴെ കിടക്കുന്ന കുഞ്ഞിനെ നമുക്ക് അങ്ങനെ ചെയ്യാം. പാല് കൊടുത്തു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് മടിയിലും വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഇടത്തെ കയ്യിലെ 2 വിരല്, തള്ളവിരലും ചൂണ്ടുവിരലും കൂടി കുഞ്ഞിന്റെ താടിയെല്ലിന്റെ ഇവിടേക്ക് നമുക്ക് വെച്ചു കൊടുക്കുക. ഒരിക്കലും കഴുത്തിലേക്ക് വരരുത്, കേട്ടോ. താടിയെല്ലിന്റെ ഇവിടെ വെക്കാം. പിന്നെ ഈ ബാക്കി ഇത് നമ്മൾ കുഞ്ഞിനെ നെഞ്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുഞ്ഞിങ്ങനെയാണെങ്കിൽ നമ്മുടെ കാലിൽ ഇങ്ങനെ കുഞ്ഞിനെ ഇരുത്തിയിട്ട് നമ്മുടെ കുഞ്ഞിന്റെ മുഖം കുറച്ചൊന്ന് ഇങ്ങനെ കുനിച്ച് വെക്കുന്ന രീതിയിലാണ് കുഞ്ഞിനാക്കുക. ഞാൻ ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം, കേട്ടോ.
കുഞ്ഞിനെ കുറച്ച് കുനിച്ച് വെച്ചിട്ട് നേരത്തെ പറഞ്ഞ കൈ ഇതേപോലെ വെച്ചിട്ട് പതുക്കെ തട്ടിക്കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇരുത്തുന്നതുകൊണ്ട് കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെ കുഞ്ഞിന് നല്ലൊരു ആശ്വാസം കിട്ടും. മൂന്നാമത്തെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ മാസം തികയാത്ത ചെറിയ മക്കൾക്ക്, വെയിറ്റ് കുറഞ്ഞ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുക. അത് മടിയിൽ കിടത്തുകയാണ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൈ ഇങ്ങനെ എടുത്തു, ഈ തമ്പ് ഇങ്ങനെ എടുത്തു, ഇതിവിടെ ഇങ്ങനെ വെക്കുന്നു, പിന്നെ ഇതിവിടെ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് കുഞ്ഞിനെ നമ്മുടെ മടിയിലേക്ക് കമിഴ്ത്തി കിടത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. മടിയിൽ കമിഴ്ത്തി കിടത്തുന്നതുകൊണ്ട് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിലർക്കത് പേടിയാണ് ഇങ്ങനെ കമിഴ്ത്തി കിടത്താൻ. കുഞ്ഞ് നല്ല കംഫർട്ടബിൾ ആയിരിക്കും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഈ 3 ടെക്നിക്കും നിങ്ങൾക്ക് ചെയ്യാം. തോളത്തെടുത്തിട്ട് ചെയ്യാം, കുഞ്ഞിനെ ഇരുത്തിയിട്ട് ചെറുതായി കുനിച്ചു വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മടിയിൽ കമിഴ്ത്തി കിടത്തിയിട്ടും ഗ്യാസ് പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷം മാത്രം വേണം നിങ്ങൾ കുഞ്ഞിനെ കിടത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പിന്നെയാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗം നമ്മുടെ വീഡിയോയുടെ. അപ്പോൾ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ പറയാൻ പോണത്, അഥവാ കുഞ്ഞ് ഛർദ്ദിച്ചു, കിടന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞാന്ന് വിചാരിച്ചോ, കുഞ്ഞ് ഛർദ്ദിച്ചു, അല്ലെങ്കിൽ നമ്മൾ മടിയിൽ നമ്മൾ പാല് കൊടുത്തിരിക്കുമ്പോൾ കുഞ്ഞെല്ലാം കൂടി ഛർദ്ദിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുകയാണ് കുഞ്ഞ് കുടിച്ച പാൽ എന്തോ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാ പാരൻസ് അതൊന്ന് കണ്ടിരുന്നാൽ നല്ലതായിരിക്കും. ഞാനിവിടെ ജസ്റ്റ് ചുരുക്കിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കുഞ്ഞിന് അങ്ങനെ അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുഞ്ഞിന് തൊണ്ടയിൽ പാല് കുടുങ്ങി എന്ന് വിചാരിച്ച് കുഞ്ഞ് ബെഡിലാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ കുഞ്ഞിനെ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് എടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ ബെഡ് കിടക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ ഒന്നുകിൽ ഇങ്ങനെ ചെരിച്ചു വെക്കുക, പതുക്കെ അങ്ങനെ ചെരിച്ചു വെക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, പാല് തൊണ്ടയിൽ കുടുങ്ങി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞിന് നമ്മുടെ കയ്യിൽ കമിഴ്ത്തി ഇങ്ങനെ കിടത്തുക. കമിഴ്ത്തി കിടത്തിയിട്ട് അപ്പോൾ തല കുറച്ചുകൂടി താഴേക്ക് വെക്കണം. ഹെയിംലിക് മാനുവർ എന്നാണ് ഇതിന് പറയുക. കുഞ്ഞുങ്ങൾക്ക് വേറെയാണ്, വലിയ മക്കൾക്ക് വേറെ ടൈപ്പാണ്. അതൊക്കെ പഴയ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഈ കൈയിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്തിട്ട് നമ്മുടെ തോളെല്ലില്ലേ, തോളെല്ലിൻ്റെ ഇടയിൽ, അതായത് ഷോൾഡർ ബ്ലേഡ്സ് എന്ന് പറയില്ലേ, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൊരു സ്ഥലം ഉണ്ടല്ലോ, ഇവിടെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇവിടെ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഈ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലേക്കൊരു മോഷനാണ്. ഇങ്ങനെ 1 2 3 4 5 ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം കുഞ്ഞിൻ്റെ വായിലുള്ള സാധനം പുറത്തു വരും. വന്നില്ല എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത ആൾക്കാർ ഈ കുഞ്ഞിനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് തിരിച്ചിങ്ങോട്ട് എടുക്കുക. തിരിച്ചെടുത്തിട്ട് പിന്നെ അതേപോലെ അപ്പോഴും കുഞ്ഞിൻ്റെ തല കുറച്ച് താഴേക്ക് നിൽക്കണം. എന്നിട്ട് കൈ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ 1 2 3 4 5 ആ രീതിയിൽ, പിന്നെ നേരെ തിരിച്ച് നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യണം. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നിട്ട് ചെയ്യും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നിട്ട് നമ്മുടെ മടിയിൽ കുഞ്ഞിനെ ഇങ്ങനെ കിടത്തിയിട്ടും ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ മറുപടിയുമായിട്ട് വരുന്നതായിരിക്കും. അടുത്ത ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.